നമസ്കാരം എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും എസ്യൂഷൻ അവതരിപ്പിക്കുന്ന പുതിയൊരു ടെക്നോളജി വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം അസുമനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഫ്രിഡ്ജ് അല്ലെങ്കിൽ റെഫ്രിജറേറ്റർ ടോപ്പ് 11 റെഫ്രിജറേറ്റർ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന നമ്മൾക്ക് വാങ്ങിയെടുക്കാൻ കഴിയുന്ന 11 ഇനം, അതായത് മുന്തിയ 11 ഇനം ഫ്രിഡ്ജ് 1 by 1 ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളൊരു ഷോപ്പിൽ ഫ്രിഡ്ജ് വാങ്ങാൻ പോവുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ഏത് ചൂസ് ചെയ്യണം? അതില്ല എങ്കിൽ നിങ്ങൾ രണ്ടാമത് ഏത് ചൂസ് ചെയ്യണം? അങ്ങനെ 11 ഇനം ടോപ്പ് ബ്രാൻഡുകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ ബ്രാൻഡുകൾ നിങ്ങൾ മാക്സിമം വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിന് ആ ഒരു റേറ്റിംഗ് കൊടുക്കാൻ മാനദണ്ഡമാക്കിയ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്, അതിൻ്റെ പ്രത്യേകത, അതിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഈ റേറ്റിംഗ് കൊടുത്ത ബ്രാൻഡുകൾക്ക് താഴെയായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഫ്രിഡ്ജ് വാങ്ങാനായി ചെല്ലുന്ന വീട്ടമ്മമാർ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു ബ്രാൻഡ് വാങ്ങി പണി വാങ്ങി വെക്കരുത്. മികച്ചതിൽ മികച്ചത് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഫ്രിഡ്ജ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഡബിൾ ഡോറുള്ള, മിനിമം ഡബിൾ ഡോറുള്ള, അതായത് ഫ്രീസറിനൊരു ഡോറ്, റെഫ്രിജറേറ്ററിന് വേറൊരു ഡോറ്, ഇങ്ങനെ ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജുകൾ വാങ്ങുക. കാരണം ഫ്രീസറിൻ്റെ താപനിലയും അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താപനിലയും ഇവ തമ്മിൽ നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സിംഗിൾ ഡോർ ആണെങ്കിൽ ഫ്രീസറിൻ്റെ കൂൾനെസ് നഷ്ടപ്പെടും. അല്ലെങ്കിൽ നമ്മൾ ഫ്രീസറാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അല്ലെങ്കിൽ ചില്ലറിൻ്റെ കൂൾനെസ് നഷ്ടപ്പെടും. അപ്പോൾ ഡബിൾ ഡോർ ആണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ലാഭമായിരിക്കും. നിങ്ങൾ ഏത് കമ്പാർട്ട്മെൻ്റ് ആണ് ഓപ്പൺ ചെയ്യുന്നത് അതിലുള്ള കൂളിംഗ് മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും കമ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്യുന്നെങ്കിൽ മറുവശത്തുള്ള ഫ്രീസർ ആണെങ്കിൽ അതിൻ്റെ കൂളിംഗ് നഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾ ഡബിൾ ഡോർ ഉള്ളത് തിരഞ്ഞെടുക്കുക. ഇൻവേർട്ടർ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഇൻവേർട്ടർ ടെക്നോളജി, പുതിയൊരു ടെക്നോളജി ആണിത്. ഇൻവേർട്ടർ ടെക്നോളജി എന്ന് പറയുന്നത് ഇൻവേർട്ടർ ടെക്നോളജി കംപ്രസറുകളിൽ വർക്ക് ചെയ്യുന്ന റെഫ്രിജറേറ്റർ നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഈ ഇൻവെർട്ടർ ടെക്നോളജി റെഫ്രിജറേറ്റർ വാങ്ങുന്നുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് കറണ്ട് ലാഭിക്കാം, നിങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ല് ലാഭിക്കാം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മെയിനായ കാതലായ വശം. അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളതൊന്നുമല്ല ഈ ഇൻവേർട്ടർ ടെക്നോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കാതലായ വശം എന്താണ് എന്ന് ഞാൻ വീഡിയോയ്ക്ക് അവസാനം വിശദമായി പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ടോപ്പ് റേറ്റിംഗിലോട്ട് അമുഖമായി പറഞ്ഞെന്ന് മാത്രം നമുക്ക് ആ ടോപ്പ് റേറ്റിംഗിൽ 1-ാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആരാണ് എന്ന് നോക്കാം. 1-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് സാംസങ് ആണ്. ടോപ്പ് ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു സാംസങ്. ടോപ്പ് 2-ൽ എത്തിയിരിക്കുന്നത് LG ആണ്. LG നല്ല ഫ്രിഡ്ജ് കമ്പനിയാണ് LG. 3-ാമതായി വേൾഡ് വൈഡ് നല്ല പോലെ മാർക്കറ്റിംഗ് നടത്തുന്ന, വിപണനം കൊയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്. ടോപ്പ് 3-ൽ എത്തിയിരിക്കുന്നത് വേൾപൂൾ. ടോപ്പ് 4 ആയിട്ട് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ഹെയറും അത്യാവശ്യം നല്ല കമ്പനിയാണ് ഹെയർ. 5-ാമതായി നമുക്ക് ടോപ്പ് 5-ൽ എത്തിയിരിക്കുന്നത് ബോഷ് ആണ്. 6-ാമതായി എത്തിയിരിക്കുന്നത് സെമൻസ് എന്ന കമ്പനിയാണ്. സെമൻസ് 6-ാമതായി എത്തിയിരിക്കുന്നു. 7-ാമതായി എത്തിയിരിക്കുന്നത് ഗോദ്രേജ് ആണ്. പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിത പ്രൊഡക്റ്റ്, ഇന്ത്യൻ കമ്പനി എന്ന് പറയാം ഗോദ്രേജ്. 7-ാമതായി എത്തിയത് ഗോദ്രേജ് ആണ്. 8-ാമതായി ഇലക്ട്രോളക്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. 8-ാമതായിട്ടാണ്. 7-ാമത് എത്തിയത് ഗോദ്രേജ് ആണ്. 8-ാമത് എത്തിയിരിക്കുന്നതാണ് ഇലക്ട്രോളക്സ്. ഇലക്ട്രോളക്സിന് ശേഷം 9-ാമതായി എത്തിയിരിക്കുന്നത് വീഡിയോകോൺ ആണ്. വീഡിയോകോണിന് ശേഷം 10-ാമതായി എത്തിയിരിക്കുന്നത് പാനാസോണിക് ആണ്. പാനാസോണിക്കിന് ശേഷം 11 ടോപ്പ് 11-ൽ നിൽക്കുന്നത് BPL എന്ന കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾ ടോപ്പ് 5 വരെ നിങ്ങൾ മാക്സിമം കയ്യിലൊതുക്കാനായിട്ട് ശ്രമിക്കുക. ടോപ്പ് 5 എന്ന് പറയുമ്പോൾ നമ്പർ 1 ആയി നിൽക്കുന്ന സാംസങ്, നമ്പർ 2 LG, നമ്പർ 3 വേൾപൂൾ, നമ്പർ 4 എയർ ആൻഡ് നമ്പർ 5 ബോഷ്. ഇത്തരം ബ്രാൻഡുകൾ ചൂസ് ചെയ്യുക. അത് കിട്ടുന്നില്ലെങ്കിൽ മാത്രം, അതിൻ്റെ ലഭ്യതക്കുറവ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ള ബ്രാൻഡുകൾ തിരയുക, വാങ്ങുക. ഏത് തന്നെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഡബിൾ ഡോറുള്ള ഇൻവെർട്ടർ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള റെഫ്രിജറേറ്റർ വാങ്ങി യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇനി മറ്റൊരു കാതലായ വശം നിങ്ങൾ അന്വേഷിക്കുകയാണ് എങ്കിൽ ഇതിൻ്റെ സർവീസാണ്. 10 വർഷം കംപ്രസറിനും 1 വർഷം ഫുൾ വാറണ്ടിയും, 10 വർഷം കംപ്രസറിലേക്ക് 2 വർഷം ഫുൾ വാറണ്ടിയും 10 വർഷം കംപ്രസറിനും ഒക്കെ വാറണ്ടികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വാറണ്ടിയും അത് ലഭിക്കാൻ നമുക്ക്
എടുക്കുന്ന സമയം നമുക്കൊരു വാറണ്ടി നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വാറണ്ടി കംപ്ലൈൻറ്റ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് പരിഹരിച്ചു തരുന്നത് ആരാണ് എന്നും കൂടെ നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ സാംസങ്ങും എൽ ജി ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ കസ്റ്റമർ റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ വീട്ടിലെത്തിക്കൊണ്ട്, ടെക്നീഷ്യൻ വീട്ടിലെത്തിക്കൊണ്ട് പരിഹരിക്കുന്നതായിട്ട് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ ടോൾ ഫ്രീ നമ്പർ നമ്മൾ വിളിച്ച് ഫ്രിഡ്ജിൻ്റെ CL നമ്പർ പറയുകയാണെങ്കിൽ, വാറണ്ടി കാർഡിലുള്ള പർച്ചേസിംഗ് ഡേറ്റ് പറയുകയാണെങ്കിൽ, ആ വാറണ്ടി അണ്ടർ വാറണ്ടി ആണെങ്കിൽ തീർച്ചയായും സൗജന്യമായിക്കൊണ്ടും, ഈ വാറണ്ടിക്ക് പുറമെയാണ് എങ്കിൽ തുച്ഛമായ ചാർജ് ഈടാക്കിക്കൊണ്ട് ഇവർ വന്ന് നമുക്ക് സർവീസ് ചെയ്തതായി കാണണം. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വാറണ്ടി കാർഡ് സൂക്ഷിക്കുക, ബില്ല് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ വാറണ്ടി ഉള്ള വസ്തുവാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സൗജന്യമായി തന്നെ സർവീസ് ലഭിക്കുന്നതാണ്. വാറണ്ടി ഇല്ലാതെ ഉള്ള ഫ്രിഡ്ജ് ആണെങ്കിൽ അതാത് കമ്പനി തന്നെ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരും, പക്ഷേ അതിന് ചാർജ് ആകും എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്ത് കമ്പോണന്റ് കംപ്ലൈൻറ്റ് വരികയാണെങ്കിലും അവർ വന്ന് മാറ്റി വെച്ച് തരും. നമ്മൾ എന്ത് ചെയ്യുക, പേബിൾ ആയിരിക്കും, നമ്മൾ ബില്ല് ഈടാക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാത് സർവീസ് ഫാസ്റ്റായിട്ട് എന്താണെങ്കിലും വാറണ്ടി പീരീഡ് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും സർവീസ് പക്കാ കമ്പനി തന്നെ വന്ന് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ നമ്പർ 1 ആക്കി തന്നെ തിരഞ്ഞെടുക്കുക തന്നെ വേണം. അതാണ് നമ്മൾ ചെയ്യുന്ന മഴ തന്നെ വാറണ്ടി ലഭിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ വാറണ്ടി കാർഡ് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ പക്ക പ്യൂറായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി കുറച്ച് ഫ്രിഡ്ജ് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില അബദ്ധങ്ങൾ, അത് കാരണം ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആകുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നിന്നുള്ള പഠനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുകളിലെ റേറ്റിംഗ് ഓരോ കമ്പനികൾക്കും കൊടുത്തിട്ടുള്ളത്. ഓരോ കമ്പനിയും മേന്മ എടുത്തു പറയാത്തത് അതുകൊണ്ടാണ് മൊത്തത്തിൽ പറയാമെന്ന് വിചാരിച്ചു. ഒന്നാമതായി, ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് വാങ്ങി വീട്ടിലെത്തിയ ശേഷം ഫ്രിഡ്ജ് വെക്കുന്ന സമയത്ത് വെക്കുന്ന ആ ഒരു പ്രതലം, നമ്മൾ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യുന്ന ആ പ്രതലം സമനിരപ്പായിരിക്കണം. ചിലർ കണ്ടിട്ടുണ്ട് ഫ്രിഡ്ജിന് ആട്ടമൊക്കെ ഉണ്ടാവും, വെക്കുന്ന സ്ഥലത്ത് സ്റ്റാൻഡ് വെറുതെ ഒരു അനാവശ്യ സ്റ്റാൻഡ് വലിച്ചു കയറ്റുന്നുണ്ട് ചിലരും. ഈ അനാവശ്യ സ്റ്റാൻഡ് അനാവശ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ ക്ലീനിങ്ങിന് ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് പലരും സ്റ്റാൻഡ് വെക്കേണ്ടതുള്ളത്. അല്ലാതെ ഫ്രിഡ്ജിന് പ്രത്യേക പ്രൊട്ടക്ഷൻ ഈ സ്റ്റാൻഡ് വെക്കുമ്പോൾ ലഭിക്കുന്നത്. പിന്നെ മറ്റൊന്നും, ഒരുപാട് വെള്ളം തങ്ങി നിൽക്കുന്ന തറയാണെങ്കിൽ അടിയിൽ തുരുമ്പെടുക്കാൻ ചാൻസ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം എന്നല്ലാതെ വെറുതെ അനാവശ്യമായി സ്റ്റാൻഡ് വാങ്ങി വെച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. ഈ സ്റ്റാൻഡ് വെക്കുകയോ വെക്കാതെ എങ്ങനെയാണെങ്കിലും ഫ്രിഡ്ജ് വെക്കുമ്പോൾ അതിന് ഒരു കുലുക്കം അല്ലെങ്കിൽ തുരുമ്പൊരു ഇളക്കം, ഇത്തരം രീതിയിൽ നിങ്ങൾ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാതിരിക്കുക. കംപ്രസർ കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ഇത്തരം രീതിയിൽ നിങ്ങൾ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാതിരിക്കുക. പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പേപ്പറും മറ്റു പലക കഷ്ണങ്ങളും പട്ടിക കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഇളക്കം എന്ത് ചെയ്യുന്നത്, അത് ഉറപ്പിച്ച് നിർത്തുന്നത്. തീർച്ചയായും അതിൻ്റെ ആവശ്യമില്ല. ഈ രണ്ട് ഫ്രിഡ്ജിൻ്റെയും ഫ്രണ്ട് ലെഗിൽ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇളക്കം, ആ ലെഗിൻ്റെ വലിപ്പക്കുറവ് നമുക്ക് തന്നെ അതിൻ്റെ അടിയിലുള്ള ഒരു നെറ്റ് തിരിച്ചുകൊണ്ട് നമുക്ക് തന്നെ ആ ഒരു ലെഗ് അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ ഉറപ്പിക്കാൻ കഴിയും. നമുക്ക് പിന്നീട് ഒരു പാത്രം അല്ലെങ്കിൽ ഒരു പേപ്പർ വെച്ചുകൊണ്ട് ആ ഇളക്കം മാറ്റേണ്ട ആവശ്യമില്ല, ലെഗ് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാരും ശ്രദ്ധിക്കാറില്ല. പലരും ഇപ്പോഴും പത്രങ്ങളും മറ്റും അതിൻ്റെ അടിയിൽ വെച്ച് ആ ഇളക്കം മാറ്റുന്നുണ്ട്. അപ്പോൾ അത് ഊരി കളഞ്ഞിട്ട് എന്ത് ചെയ്യുക, ലെഗ് തന്നെ ഒന്ന് ലൂസാക്കി അല്ലെങ്കിൽ ടൈറ്റ് ആക്കിക്കൊണ്ട് നമുക്ക് ആ ഒരു ലെവൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഇളക്കം നമ്മൾ ആദ്യം തന്നെ ഉറപ്പിച്ച് വെക്കുക. പിന്നെ മറ്റ് ചിലരിൽ കണ്ടുവരുന്നത്, പുതുതായി വാങ്ങിയ ഫ്രിഡ്ജാണെങ്കിൽ അതിൻ്റെ ഒരു തെർമോക്കോൾ സ്റ്റാൻഡ് ആ പുതിയ ഫ്രിഡ്ജിനുണ്ട്. അപ്പോൾ ആ തെർമോക്കോൾ സ്റ്റാൻഡ് മാറ്റി തെർമോക്കോൾ സ്റ്റാൻഡ് നിന്ന് ഇറക്കി വെക്കാതെ തെർമോക്കോളോട് കൂടി ഫ്രിഡ്ജ് നിലത്ത് വെച്ചിട്ട് കാണുന്നുണ്ട്. അത് ഒരു അപകടം പിടിച്ച പണിയാണ്. കാരണം വെച്ചാൽ തെർമോക്കോളിലേക്ക് വെള്ളം, ഈർപ്പം നമ്മൾ വസ്തുക്കൾ വെക്കുമ്പോൾ മറ്റു വലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. അതവിടെ കെട്ടിക്കിടന്നുകൊണ്ട് അടിവശം പെട്ടെന്ന് തുരുമ്പെടുക്കാൻ കാരണമാകുന്ന ഒന്നാണ് ഈ തെർമോക്കോൾ വെക്കുക എന്നുള്ളത്. അപ്പോൾ അതെടുത്ത് ഒഴിവാക്കുക. കഴിവതും തെർമോക്കോൾ സ്റ്റാൻഡുകൾ ഉണ്ടെങ്കിൽ പുതുതായിട്ട് വാങ്ങുന്നവർക്കൊരു ഒരു പുതുമ തോന്നിക്കാൻ വെക്കുന്നതായിരിക്കാം, സ്വാഭാവികം കുഴപ്പമില്ല. അത് ഒഴിവാക്കലാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. മറ്റൊരു പോയിന്റാണ്, പുതിയ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ അതിൻ്റെ ബോഡിയിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടാവും, ഒരു ലാമിനേഷൻ പോലെയുള്ള പ്ലാസ്റ്റിക്. ഉള്ളിലാണെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡിലും അതിൻ്റെ ഉള്ളിലത്തെ പ്ലേറ്റുകളിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ എന്തുണ്ടാവും, സ്റ്റിക്കറുകൾ ഉണ്ടാവും, പ്ലാസ്റ്റിക് സ്റ്റിക്കറുകൾ. അതുപോലെ തന്നെ പുറം ബോഡിയിൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഒരു ലാമിനേഷൻ പോലെയുള്ള കവറിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ പൊളിച്ച് കളയുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നനഞ്ഞ കൈ കൊണ്ട് പിടിക്കുകയോ അല്ലെങ്കിൽ തൊടുകയോ ചെയ്യുമ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അരികിലൂടെ വെള്ളം, ഈർപ്പം ഇതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കും. അത് തുടച്ചാൽ പോകില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ലാമിനേഷൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ബോഡി പെട്ടെന്ന് തന്നെ ഈർപ്പം തട്ടിയിട്ട് തുരുമ്പെടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സ്റ്റിക്കറുകളും പ്ലാസ്റ്റിക്കും ഒക്കെ പൊളിച്ച് കളയുക. ഈ പൊളിച്ച് കളയുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും വെള്ളം നനയ്ക്കാതെ സൂക്ഷിക്കുക. വളരെ മൈന്യൂട്ടായ പോയിന്റുകളാണ് ഞാൻ പറഞ്ഞു തരുന്നതല്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി കിടന്നുകൊണ്ട് തുരുമ്പെടുക്കും എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമ്മൾ വസ്തുക്കൾ, ഫുഡ് ഐറ്റംസ് വെക്കുമ്പോൾ അധികം ഉള്ളിലോട്ട് തള്ളി വെക്കാതിരിക്കുക.
അതുപോലെ തന്നെ ഉള്ളിലോട്ട് അധികം തള്ളി വെക്കാതെ കുറച്ച് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വലിച്ചു വെക്കുക. അതായത് പക്ക അങ്ങനെ ഉള്ളിലോട്ട് തള്ളി ആ ഒരു ബോഡിയോട് ചേർന്ന് നമ്മൾ വസ്തുക്കൾ ഉള്ളിലോട്ട് കയറ്റി വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ഒന്ന് വെള്ളം കൂട്ടി ഉൾവശം ഒന്ന് തുടച്ച് എടുത്തതിന് ശേഷം പുതിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കുക. കാരണം കെമിക്കൽസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഉള്ളൊന്ന് തുടച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫുഡ് വെക്കുക. പുതിയ ഫ്രിഡ്ജ് വാങ്ങിയവരാണെങ്കിൽ ഫ്രീസറിൽ ആദ്യം ഭക്ഷണ വസ്തുക്കൾ കയറ്റുന്നതിന് മുമ്പായിട്ട് ഫ്രീസറിൽ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ഫ്രീസറൊക്കെ പക്ക പ്യൂറായിട്ട് കൂളാവുന്നുണ്ടോ ഫ്രീസ് ആവുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും അത് ഉപയോഗത്തിനായിട്ട് എന്ത് ചെയ്യാം, മാറ്റുക. അത് ആദ്യം നമ്മൾ ചെക്കിങ് നടത്തുക പുതിയൊരു വസ്തു അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത്. ഇതൊക്കെ നമ്മൾ കാതലായി ശ്രദ്ധിക്കേണ്ട ഒരു വശമാണ്. നാലാമതായി, ഫ്രിഡ്ജിന് സ്റ്റാൻഡ് വേണോ എന്നൊരു ചോദ്യമാണ്. ഫ്രിഡ്ജിന് സ്റ്റാൻഡ് എൻ്റെ അഭിപ്രായത്തിൽ വേണ്ട. ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് ഹൈറ്റിന് ഫ്രിഡ്ജിന് സ്റ്റാൻഡ് വെക്കുന്നതിൽ തെറ്റില്ല. മറ്റൊന്ന് ഫ്രിഡ്ജ് കവർ, ഇതിൽ പലരും ഫ്രിഡ്ജിൽ കവർ വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഫ്രിഡ്ജ് കവർ മുകളിൽ ഫ്രിഡ്ജ് കവർ ഇടുന്നത് സാധാരണ തന്നെയാണ്. മുകളിൽ നിന്നുള്ള പൊടിയും മറ്റും അതിന് മുകളിൽ വീഴാതിരിക്കാനും ഒക്കെ. പക്ഷേ ഈ ഫ്രിഡ്ജിൽ കവർ ഇട്ടിട്ട് ഇതിനൊരു ഹീറ്റ് ഉണ്ട്, ഈ ഒരു ബോഡി ഹീറ്റ്. ആ ഹീറ്റ് എപ്പോഴും ഒരു തുറസായ വായുസഞ്ചാരമുള്ള സ്ഥലത്ത് വെച്ചിട്ട് എപ്പോഴും ആ ഹീറ്റിനെ ഇങ്ങനെ പുറത്തോട്ട് തള്ളിക്കൊണ്ടിരിക്കും ഫ്രിഡ്ജ്. അപ്പോൾ നമ്മൾ ഈ കവർ ഇടുന്നത് കൂടി, നിങ്ങൾ മനസ്സിലാക്കുക, ആ കവർ ഇറക്കി ഇടുന്നതോടുകൂടി ആ ഒരു ബോഡിയിൽ ആ ഒരു കവറിങ്ങിൽ ഹീറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ തങ്ങി നിന്നുകൊണ്ട് ഈ ഹീറ്റിങ് പുറത്തേക്ക് പോകാതെ ഉള്ളിൽ തന്നെ തങ്ങി. അപ്പം ആ കവർ ശരിക്കും നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായി ചില ഫ്രിഡ്ജുകളിൽ ബാധിക്കാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹീറ്റ് തടയുന്ന ഒരു വസ്തുക്കളും ഫ്രിഡ്ജിന്റെ മുകളിൽ കയറ്റി വെക്കാതിരിക്കുക. അതായത് എന്തെങ്കിലും പാത്രങ്ങൾ, പലരും ഫ്രിഡ്ജിന്റെ മുകളിലാണ് വിളക്ക്, അങ്ങനത്തെ പല പല ഭാരമുള്ള വസ്തുക്കൾ ഫ്രിഡ്ജിന്റെ മുകളിൽ കയറ്റി വെക്കുന്നത്. ഫ്രിഡ്ജിന്റെ മുകളിൽ സ്റ്റെബിലൈസർ അല്ലാതെ വേറെ സാധനം വേണ്ട. എല്ലാം ഫ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് എടുത്ത് ഒഴിവാക്കി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുക. നനയുന്നതും പിടിക്കുന്നതും എണ്ണ, ഓയില്, കറോസിൻ, അങ്ങനത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഒന്നും ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കാതിരിക്കുക. എപ്പോഴും അത് തുറസായിട്ട് ഫ്രീ ആയിട്ട് ഫ്രിഡ്ജ് നീറ്റായിട്ട് കൊണ്ടു നടക്കാം. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അവോയ്ഡ് ചെയ്യുക. അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കുന്ന ഫ്രിഡ്ജിന്റെ ഒരു ഭാഗമാണ് ഹാൻഡിൽ. അതുപോലെ തന്നെ ഹാൻഡിലിന്റെ താഴെ വശത്ത്, ഡോർ ഏറ്റവും താഴെ വശത്തായിട്ട്, ഫ്രിഡ്ജിന്റെ ഏറ്റവും അടിവശത്തായിട്ട്, ഡോറിന്റെ മുൻവശത്തായിട്ടുള്ള ഭാഗത്തും പെട്ടെന്ന് തുരുമ്പ് പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഹാൻഡിൽ തുരുമ്പ് പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ബോഡിക്ക് താഴെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് തുരുമ്പ് പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നനവ് കൊള്ളുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈർപ്പം തട്ടുന്നത് കൊണ്ട്, നനഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ തുരുമ്പ് പിടിക്കുന്നത് എന്നതാണ് സത്യം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ട്, നമ്മൾ ചിലർ കണ്ടിട്ടുണ്ടാവും നനഞ്ഞ തുണി ഫ്രിഡ്ജിന്റെ ഹാൻഡിലിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഫ്രിഡ്ജിന്റെ ഡോറിന്റെ ഹാൻഡിൽ നനഞ്ഞ തുണി വിരിച്ചിടും. നല്ല ഭംഗിയാണ്. പക്ഷേ നനഞ്ഞ തുണിയാണെങ്കിൽ അവിടെ തുരുമ്പെടുക്കും, സ്വാഭാവികമാണ്. എന്തെങ്കിലും വെള്ളം ഫ്രിഡ്ജിന്റെ ബോർഡിലേക്ക് തെളിച്ച് അത് വലിച്ച് താഴെ തന്നെ വന്ന് നിൽക്കും, അവിടെ തുരുമ്പെടുക്കുന്നത്. അപ്പം നനവ് നിരന്തരമായി തട്ടുന്നത് കൊണ്ടാണ്, പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, അവിടെ തുരുമ്പെടുക്കാൻ കാരണം. ഈ എങ്ങാനും തുരുമ്പെടുത്ത് നശിക്കുന്ന ഒരു രൂപത്തിലേക്ക് നിങ്ങളുടെ ഫ്രിഡ്ജ് മാറിയെങ്കിൽ ഒരു പ്രൈം കോട്ട് എടുത്ത് അതേ ഒരു ഫ്രിഡ്ജിന്റെ അതേ നിറത്തിലുള്ള പെയിന്റ് വാങ്ങി അവിടെ മെല്ലെ ഒന്ന് ചുരണ്ടി നൈസായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ വീണ്ടും അത് തുരുമ്പങ്ങി ക്ലോസ് ആയിക്കൊണ്ട് വീണ്ടും അത് കുറച്ച് കാലം കൂടെ ഈട് നിൽക്കാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ, ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് മാക്സിമം നമ്മൾ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ മാക്സിമം തന്നെ അതിൻ്റെ ഗുണം എടുത്തിട്ട് വേണം നമ്മളത് ഒഴിവാക്കാനായിട്ട്. പെട്ടെന്ന് തുരുമ്പെടുത്തെന്ന് പറയുമ്പോഴത്തേനും എടുത്തൊന്ന് ഒഴിവാക്കൽ ഒന്ന് കുറച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള പണികളൊക്കെ ചെയ്തിട്ട് പറ്റേ പിടുത്തം വിട്ടെങ്കിൽ നമ്മൾ അതിനെ അങ്ങ് ഒഴിവാക്കേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ മറ്റൊരു ചില കാരണമാണ് ഫ്രീസറിൽ ചെയ്യുന്ന കുറച്ച് കോലാഹലങ്ങൾ. എന്താണ് ഫ്രീസറിൽ നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്രീസറിന്റെ ഉള്ളിൽ എപ്പോഴും കട്ട പിടിച്ചിരിക്കും. അതിന്റെ സ്വഭാവമാണ് ഫ്രീസായിട്ട് ജലത്തുള്ളികളൊക്കെ ഐസായിട്ട് മെൽറ്റാകാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ഫ്രീസറിൽ എന്ത് ചെയ്യും, ഈ വെച്ചിരിക്കുന്ന പാത്രം കിട്ടാനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഐസ് കട്ട പിടിച്ചിട്ടുണ്ട് അത് ഇറക്കാനൊക്കെ ഇരുമ്പിന്റെ ദണ്ട്, കത്തിയുടെ മോന, ഇതൊക്കെ വെച്ചിട്ട് അങ്ങ് കുത്തും. ഇങ്ങനെ കുത്തിയിട്ട് ഇളക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അത് മഹാ അബദ്ധമാണ്. അത്തരം രൂപത്തിൽ നിങ്ങളുടെ ആ ഒരു ഫ്രീസറിന്റെ ഉൾവശത്തെ ബോഡി കുത്തി ഓട്ടയാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൂടെ ഒരുപാട് കോയിലുകൾ പാസ് ചെയ്യുന്നുണ്ട്. ആ കോയിൽ എന്താണുള്ളത്, ആ കോയിലുള്ളത് ഗ്യാസാണ്. ഇത് കൂളിങ്ങിന് വേണ്ടിയിട്ട് പാസ് ചെയ്യിക്കുന്ന ഗ്യാസാണ് ആ കോയിലൂടെ സഞ്ചരിക്കുന്നത്. ആ ഗ്യാസ് എന്ത് ചെയ്യും, ലീക്ക് സംഭവിക്കും. ആ ഗ്യാസ് ലീക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നത്, ഒന്നാമത് ബോഡിക്ക് ഹാനികരമാണ്, നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. രണ്ടാമത് ആ ഗ്യാസ് ലീക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഫ്രിഡ്ജ് കൂളാവില്ല. ഫ്രിഡ്ജിന്റെ കൂളിംഗ് കപ്പാസിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും
ഇൻസുലേഷനോ മറ്റും വെച്ച് അതിനെ അടയ്ക്കാൻ ശ്രമിച്ചാലും ആ കോയിലിൻ്റെ ഉള്ളിൽ ഭദ്രമാക്കി വെച്ച ആ ഒരു പ്രൊട്ടക്ഷൻ ഒരിക്കലും പിന്നീട് ആ ഫ്രിഡ്ജിന് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇരുമ്പ് തണ്ട്, കത്തി ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഗ്ലാസ് പ്ലേറ്റുകൾ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഐസ് കട്ട ഇതൊക്കെ വന്ന് കുത്തി പൊട്ടിച്ച് എടുക്കാതിരിക്കാൻ പാടില്ല. അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഒന്നെങ്കിൽ അത് ഒഴിവാക്കാനുണ്ട്, അതായത് ആ ഐസ് പാളികളെ ഒഴിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് അതല്ലെങ്കിൽ ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്തിടുക, ചെറുതായിട്ടൊന്ന് വെള്ളം കുറയുക. അങ്ങനത്തെ ചെറിയ ചെറിയ പൊടിക്കൈകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. നാരങ്ങ നീര്, വിനാഗിരി ഇതൊക്കെ ഉള്ളിൽ ഒന്ന് പുരട്ടിയെടുക്കുക. ഇത്തരം സമയങ്ങളൊക്കെ ഫ്രീസിൽ വെക്കുന്ന വിനാഗിരി, നാരങ്ങ നീര് ഉള്ളിലാണ് പുരട്ടുന്നത്, ബോഡിയിൽ പുരട്ടിയിട്ടുണ്ടെങ്കിൽ തുരുമ്പെടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുരട്ടിയിട്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് ഐസിനെ അലിയിച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി കത്തിയെടുത്ത് കുത്തുന്നത് നല്ലൊരു പ്രവണതയല്ല. ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ വളരെ വലിയ എമൗണ്ട് നിങ്ങൾക്ക് നഷ്ടമായിട്ട് ഭവിക്കുകയും ചെയ്യും. മെയിൻ ഡോറ് അടയാത്തൊരു പ്രശ്നം. ഫ്രിഡ്ജിൻ്റെ മെയിൻ ഡോറ് അടഞ്ഞാലും അങ്ങ് ടൈറ്റായിട്ട് ഇരിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഇളകി പോരാ, ദിവസമായിട്ട് പുറത്തേക്ക് തുറന്നു പോരുന്ന ഒരു അവസ്ഥ കാണാം. എന്തുകൊണ്ടാണ് ഫ്രിഡ്ജിൻ്റെ ഡോറ് ടൈറ്റായിട്ട് അടയാത്തത്? എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിൽ ഒരു വാഷറുണ്ട്, ഒരു കട്ടിയിൽ അടയുന്ന ഒരു നല്ലൊരു വാഷറുണ്ട്. ആ വാഷർ കുറച്ച് കാലങ്ങൾക്ക് ശേഷം കാലക്രമേണ അതിന് പഴക്കം സംഭവിക്കും. അതൊരു മരക്കഷ്ണം പോലെ മരവിച്ച് അതിൻ്റെ ഒരു അലാസ്തികത ഇല്ലാതെ ഒരു മരക്കഷ്ണം പോലെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവം പ്രകടിപ്പിക്കും. അത് ആ വാഷർ കുറെ കാലക്രമേണ അതിന് സംഭവിക്കുന്ന ഒരു മാറ്റമാണ്, ഏത് വാഷറിനും സംഭവിക്കുന്ന ഒരു മാറ്റമാണത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ വാഷറൊന്ന് മെല്ലെ ഊരിയെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള വാഷറുകളായിരിക്കും. അല്ലാത്തത് കൂടെ നിൽക്കരുത്, ഊരിയെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള വാഷറുകളാണെങ്കിൽ മെല്ലെ അത് ആ ഡോറിൻ്റെ അരികിൽ നിന്ന് മെല്ലെ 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 4 വശത്തും കൂടെ തിക്കി അത് ഊരിയെടുത്ത് നല്ലപോലെ ഒന്ന് വലതി കഴുകി ക്ലീൻ ചെയ്തിട്ട് ഒന്ന് തലകുത്തനെയോ അല്ലെങ്കിൽ തിരിച്ചോ എന്തെങ്കിലും ഒന്ന് ഒരു ഡയറക്ഷൻ മാറ്റിയിട്ട് ഒന്ന് ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു പഴയ പടിയിലേക്ക് ആ വാഷറിൻ്റെ ക്വാളിറ്റി മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വീണ്ടും നിങ്ങളുടെ ഡോറ് ടൈറ്റായിട്ട് അടയാൻ ചാൻസ് ഉണ്ട്. അത് അറിയുമെങ്കിൽ മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. മറ്റൊന്ന് ഇടി, മഴ. കൂടുതൽ ഫ്രിഡ്ജ് വലിച്ചു പോകുന്ന കാര്യമാണ് ഇടി, മഴ, വൈദ്യുതി സർക്യൂട്ടിലുള്ള വേരിയേഷൻ, ഷോർട്ടേജ്, ഇത്തരം കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഫ്രിഡ്ജിൽ എന്ത് സംഭവിക്കുന്നു? കംപ്രസറിന് കംപ്ലൈൻറ്റ് വരിക, ബോർഡ് കംപ്ലൈൻറ്റ് വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും ഫ്രിഡ്ജിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലഗ് നിങ്ങൾ കുത്തിരിക്കുന്ന അത്തരം സിറ്റുവേഷനുകൾ, നിങ്ങൾക്കൊരു ലൈറ്റ് നിങ്ങളുടെ വീട്ടിൽ ബൾബ് ബ്ലിങ്ക് ആയിക്കൊണ്ട് നിൽക്കുക, അങ്ങനത്തെ പെട്ടെന്ന് നിങ്ങൾ LCD സംഭവിക്കുന്ന പ്രതിഭാസം കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിനെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആ പ്ലഗ് മെല്ലെ അങ്ങ് ഊരിയിടുക. നിങ്ങൾ സ്റ്റെബിലൈസർ വെച്ചിട്ടുണ്ട് എങ്കിലും പ്ലഗ് ഊരിയിടുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രിഡ്ജിന് ഒന്നുമില്ല, വീണ്ടും ലൈഫ് കിട്ടും, അത്ര തന്നെ. മറ്റൊന്ന്, ഫ്രിഡ്ജ് സ്ഥാപിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു മൂലയിലോ ഇടുങ്ങിയ ഒരു സ്ഥലത്തോ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഫ്രിഡ്ജ് സ്ഥാപിക്കാതിരിക്കുക. ഒരു വായുസഞ്ചാരമുള്ള തുറസ്സായ സ്ഥലത്ത്, വായുസഞ്ചാരമുള്ളിടത്ത് നിങ്ങളുടെ ഒരു തുറസ്സായ സ്ഥലത്ത് എന്ത് ചെയ്യുക, ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഹീറ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കണം, അത് പുറത്തേക്ക് തള്ളി ഒഴിവാകണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എങ്കിലും ആ ഫ്രിഡ്ജിൻ്റെ കാര്യക്ഷമത വീണ്ടും അതിന് ലഭിക്കുകയുള്ളൂ. പിന്നെയും അത് ഒഴിവാണ്, ഹീറ്റിംഗ് അങ്ങനെ തന്നെ നിൽക്കുക, പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അത് അതിൽ തന്നെ നമ്മൾ എവിടെയും കൊണ്ടുപോയി മുക്കിലും മൂലയിലും കൊണ്ടുപോയി അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ചിമ്മിയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഹീറ്റ് പിന്നെയും അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും അതിന് ഒരുപാട് എനർജി ലോസ് ചെയ്യേണ്ടി വരും നിങ്ങൾ ഈ ഒരു വെക്കുന്ന സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിളക്ക്, അടുപ്പ്, ഇത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾ ഫ്രിഡ്ജ് മാക്സിമം അവിടെ നിന്ന് അകറ്റി നിർത്തുക. ഒന്നെങ്കിൽ നിങ്ങൾ മണ്ണെണ്ണ വിളക്ക്, മെഴുകുതിരി, ഇതൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മെഴുകുതിരിയൊക്കെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ആ കാര്യം ചെയ്യാൻ പാടില്ല. എന്തെന്നാൽ നിങ്ങളുടെ ഫ്രിഡ്ജിന് ഗ്യാസ് ലീക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. കാരണം മൈന്യൂട്ടായിട്ടുള്ള ഗ്യാസ് ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയില്ല, കുറേ പഴക്കമുള്ള ഫ്രിഡ്ജാണെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ ഗ്യാസ് ലീക്കുള്ള ഒരു ഫ്രിഡ്ജിൻ്റെ അടുത്താണ് നിങ്ങൾ ഇത്തരം തീ കൊണ്ടുള്ള ഉപകരണങ്ങൾ അടുപ്പിച്ച് വെക്കുന്നത് എങ്കിൽ അവിടെ ഒരു സ്ഫോടനം സംഭവിക്കാൻ ചാൻസ് വളരെയേറെയാണ്. കാരണം ഇതിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഗ്യാസ് നിസ്സാരക്കാരനല്ല. അതുകൊണ്ടാണ് ഇത് ലീക്കാകുമ്പോൾ ആരോഗ്യത്തിന് ഹാനികരം, തീ ഉണ്ടെങ്കിൽ സ്ഫോടനം സംഭവിക്കുന്നു എന്നൊക്കെ ശാസ്ത്രജ്ഞന്മാർ പറയാൻ കാരണം. അപ്പോൾ ഒരിക്കലും തീ കൊണ്ടുള്ള കളി ഫ്രിഡ്ജിൻ്റെ അടുത്ത് വേണ്ട. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ഉള്ള ഫ്രിഡ്ജ് ആണെങ്കിലേ വിഷയമുള്ളൂ. പെർഫെക്റ്റ് ഫ്രിഡ്ജ് ആണെങ്കിൽ തീ കൊണ്ട് വെക്കുന്നതിന് കുഴപ്പമില്ല, എങ്കിലും നിങ്ങൾ അത് അവോയ്ഡ് ചെയ്യുക. 10ാമത്തെ പോയിന്റാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. മറ്റൊന്ന്, നിങ്ങൾ ഒരു ഫ്രിഡ്ജ് മറ്റൊരു സ്ഥലത്തേക്ക് ഒന്ന് മാറ്റി വെച്ചു എന്നുണ്ട് എങ്കിൽ ആ ഫ്രിഡ്ജ് നിങ്ങൾ അപ്പം തന്നെ എടുത്തിട്ട് ഓണാക്കാതിരിക്കുക. നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ പുതിയ ഫ്രിഡ്ജ് കടയിൽ നിന്ന് ഫ്രഷ് ഫ്രിഡ്ജ്
ഫ്രഷ് പാക്കറ്റ് എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയും. ഇതിപ്പോൾ വാങ്ങിയ സാധനമാണ്, ഫ്രഷ് സാധനമാണ്, ബോക്സ് പൊട്ടിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഓപ്പൺ ആക്കണേന് അതുകൊണ്ട് അത് ഓൺ ആക്കണേന് കുഴപ്പമില്ലെന്ന് പറയും. അങ്ങനെ ചെയ്യാൻ പാടില്ല. എത്ര ഫ്രഷ് ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ തന്നെ പഴയ ഫുഡാണെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഒന്ന് ചെരിച്ച് ഒന്ന് ഇളക്കി ഒന്ന് ചെരിച്ച് ഒന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയുണ്ട് എങ്കിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ സ്പോട്ടിൽ തന്നെ പ്ലഗ് ഓൺ ചെയ്യാൻ പാടില്ല. ഒരു 3 മണിക്കൂറെങ്കിലും ആ ഫ്രിഡ്ജ് അതേ സ്റ്റേബിളായി അനങ്ങാതെ ആ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കുക. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണാക്കിയ പെട്ടെന്ന് കൊടുത്തിരിക്കുന്നൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്യാസാണ്. ആ ഗ്യാസ് എപ്പോഴും നമ്മൾ നിൽക്കുന്നത് പെട്ടെന്ന് നിൽക്കുമ്പോഴത്തേനും നേരെ നിൽക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല. അവനൊന്ന് നേരെ നിൽക്കണമെങ്കിൽ അതിൻ്റെ ലെവലൊന്ന് നേരെ നിൽക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ആ ടൈം നമ്മൾ ഫ്രിഡ്ജിന് കൊടുക്കുക. ആ ടൈം ഏകദേശം ഒരു 3 മണിക്കൂറാണ്. ആ 3 മണിക്കൂറിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജ് ഓൺ ആക്കിക്കോളൂ. കാര്യക്ഷമമായിട്ട് തന്നെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യും. അതിന് മുമ്പാണ് നിങ്ങൾ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കുന്നത് എങ്കിൽ ആ ഗ്യാസ് ലെവൽ ക്ലിയർ അല്ലാത്തത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിന് ഒരുപാട് എനർജി എടുക്കേണ്ടി വരും, ഒരുപാട് എനർജി ചെലവാക്കേണ്ടി വരുന്നൊരു സവിശേഷത ഫ്രിഡ്ജിനുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ നഷ്ടമായിട്ട് ഭവിക്കും. ഒരു പക്ഷേ കംപ്രസറിന് കംപ്ലൈൻറ്റ് ഉണ്ടാവാം. എല്ലാ കടകളിലും വന്ന് പറയുന്ന ആദ്യത്തെ പോയിന്റ് ഒരു പക്ഷേ ഇതായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ 10ാമത്തെ പോയിന്റാണിത്. ഒന്ന്, എന്ത് വസ്തുവാണെങ്കിലും, പച്ചക്കറി ആണെങ്കിലും ഇറച്ചി മാംസാദികളാണെങ്കിലും പാല് മുട്ട എന്താണെങ്കിലും ഒരു ബോക്സിലാക്കി, ഒരു ചെറിയൊരു അടപ്പുള്ള കുഞ്ഞു ബോക്സിലാക്കി അടച്ചിട്ട് വേണം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കാൻ. അതുകൊണ്ട് 2 ഗുണമാണുള്ളത്. വസ്തുക്കൾ അടച്ച ബോക്സിൽ ഇതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോ ഫ്രീസറിൻ്റെ ഉള്ളിലോ വെക്കുന്നതുകൊണ്ട് 2 ഗുണമാണ് നിങ്ങൾക്കുള്ളത്. ഒന്ന്, ഫ്രിഡ്ജിൽ അനാവശ്യമായിട്ടുള്ള വേസ്റ്റ് വാട്ടർ വീഴാതെ സംരക്ഷിക്കപ്പെടും. പച്ചക്കറിയിൽ നിന്നോ മാംസത്തിൽ നിന്നോ ബ്ലഡ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ വായുവിലേക്ക് ഇറങ്ങാതെ അല്ലെങ്കിൽ മുകളിൽ പറ്റാതെയൊക്കെ ഫ്രിഡ്ജ് സംരക്ഷിക്കപ്പെടാൻ ഉള്ളിൽ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രവണത ഉണ്ടാവില്ല. അതെല്ലാം ആ അടച്ചു വെച്ച ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. മറ്റൊന്ന്, അടച്ചു വെക്കാതെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അടച്ചു വെച്ച വസ്തുക്കൾ ഡപ്പിക്കുള്ളിലോ ബോക്സിലോ അടച്ച വസ്തുക്കൾ, പ്ലാസ്റ്റിക് കവർ പോലും ഹാനികരമാണ്. അടപ്പുള്ള ബോക്സ് എന്നാണ് നിർദ്ദേശിക്കുന്നത്. പ്യൂറായിട്ട് പറയാൻ അടച്ച ബോക്സുകളിലാക്കി അടച്ചു വെക്കുക. അത് നിങ്ങളുടെ ലൈഫിനും ഫ്രിഡ്ജിൻ്റെ ലൈഫിനും നല്ലതാണ്. സാധനം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ഷെൽഫുകൾ അറേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അങ്ങേ ഉള്ളിലോട്ട് തള്ളി ആ ഭിത്തിയോട് ചേർത്ത് വെക്കാതെ കുറച്ചും ഇങ്ങോട്ട് വിട്ടു നിൽക്കുക. കാരണം അതിലാണ് എയർ സർക്കുലേഷനും ഒക്കെ ഉണ്ടാകുക. അപ്പോൾ ആ ഒരു സർക്കുലേഷൻ, അതിൻ്റെ ആ ഒരു കൂളിംഗ് ടെക്നോളജി സിസ്റ്റം അത് കറക്റ്റായിട്ട് ഭവിക്കണമെങ്കിൽ കുറച്ചും ഇങ്ങോട്ട് ഗ്യാപ്പ് കൊടുക്കുക. അതൊന്ന് വലിച്ചെടുത്തോട്ടെ. ഈ ചൂടിനെ ഈ പച്ചക്കറിയിലും മറ്റുമുള്ള ടെമ്പറേച്ചറിനെ അതങ്ങോട്ട് വലിച്ചെടുത്തിട്ട് അതിനൊന്ന് കൂളാക്കിക്കോട്ടെ. അതിന് കുറച്ചൊന്നും എന്ത് ചെയ്യുക, അങ്ങോട്ട് തള്ളി വെക്കാതെ കുറച്ച് വിട്ട് വെക്കുക. ഇന്നലെ ഫ്രിഡ്ജിനുള്ളിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ പറയുന്നു, ഒന്നെങ്കിൽ ഫ്രിഡ്ജ് ഓവർ കൂള്, പെരും തണുപ്പ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഫുള്ള് പെരും തണുപ്പ്, കൂട്ടിയാലും കുറച്ചാലും കുറച്ച് സീറോ ഇട്ടാലും 1 കൂളിംഗ് ആയിരിക്കും. അല്ലെങ്കിലോ തീരെ തണുപ്പുണ്ടാവില്ല. എന്താ അതിൻ്റെ കാരണം എന്നറിയോ? നിങ്ങളുടെ ഫ്രിഡ്ജ് ഒന്നെങ്കിൽ ഓവർ കൂളിംഗ് ആവാനും അല്ലെങ്കിൽ തീരെ കൂളിംഗ് ഇല്ലാതിരിക്കാനും, രണ്ടിനും ഇതിനുള്ള കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തെർമോസ്റ്റേറ്റർ എന്ന് പറഞ്ഞൊരു കോമ്പോണന്റ് ഉണ്ട്. ഈ തെർമോസ്റ്റേറ്റർ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഓവർ കൂളാൻ വെച്ചിട്ട് ഫ്രിഡ്ജ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നല്ല, അതിൻ്റെ തെർമോസ്റ്റേറ്റർ കംപ്ലൈൻ്റ് ആയി എന്ന് വേണം നിങ്ങൾ വീഡിയോ എഴുതാൻ. അത് ഒരു ടെക്നീഷ്യനെ വിളിച്ചുകൊണ്ട് ഒന്ന് റിപ്പയർ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഹെവി ചാലഞ്ചൊന്നും അല്ലാതെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ഇനി 15ാമത്തെ പോയിന്റാണ് ഇൻവേർട്ടർ സിസ്റ്റം. നമ്മുടെ മെയിൻ ടോപ്പിക് ഇൻവേർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പറയാനുമുള്ള ഒരു ടോപ്പിക്കാണ്. ഇൻവേർട്ടർ ടെക്നോളജി യുഗം തന്നെയാണ് ഫ്രിഡ്ജിന് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി വരുന്നത് സെൻസർ ടെക്നോളജി, ഓട്ടോമാറ്റിക് ടെക്നോളജി, ഒരു മദർ കമ്പ്യൂട്ടർ വെച്ചുകൊണ്ട് കംപ്ലൈന്റുകളും കണ്ടുപിടിച്ച് നിങ്ങളുടെ ഉള്ളിലെ റിമോട്ടിൽ നിന്ന് അത് കൺട്രോൾ ചെയ്ത് എന്താ പറയുക, നെറ്റ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലുള്ള ഫ്രിഡ്ജ് ഓൺ ഓഫ് മറ്റ് പരിപാടികൾ മൊത്തം ഒരു പ്രൊസസ്സർ സിസ്റ്റമാറ്റിക് ആയിട്ടും ഒക്കെ നൂതന സാങ്കേതിക വിദ്യ യൂസ് ചെയ്തൊക്കെ വരുന്ന ഒരു സിസ്റ്റമാണ് ഇൻവേർട്ടർ സിസ്റ്റത്തിന്റെ കണ്ടുപിടുത്തം. ഇനി വരുന്നത് മൊത്തം ഇത്തരം കാര്യങ്ങളിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കക്കാരൻ എന്നോണം വേണമെങ്കിൽ നമുക്ക് ഇൻവേർട്ടർ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഇൻവേർട്ടർ സിസ്റ്റം എന്നാൽ സാംസങ്ങിലാണ് ഡിജിറ്റൽ ഇൻവേർട്ടർ ടെക്നോളജി എന്നാണ് അവർ പേര് നൽകിയിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ചെറിയ 1-2 ബേസിക് ആയിട്ടുള്ള ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ബേസിക് ആയിട്ടുള്ള ഗുണം ഞാൻ നോവലിൽ പറഞ്ഞതൊക്കെ ഇതിൻ്റെ നൂതനമായ പുതിയ കണ്ടുപിടുത്തങ്ങളാണെങ്കിൽ ഇതിൻ്റെ ബേസിക് ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ കംപ്രസർ എന്ന് പറയുന്ന സാധനമുണ്ട്. കംപ്രസർ പ്രഷറിന് വേണ്ടിയിട്ട് ഗ്യാസ് എന്ത് ചെയ്യാൻ അതിൻ്റെ ഉള്ളിലുള്ള ദ്രാവകത്തെ വാതകമാക്കാനും വാതകത്തെ ദ്രാവകമാക്കാനും ഒക്കെ പ്രഷർ ചെലുത്തുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി സഹായത്തിനായി നിൽക്കുന്ന ഒരു പാർട്ടാണ് കംപ്രസർ എന്നുള്ളത്. പൂർണ്ണമായ പാർട്ടല്ല, അതിൻ്റെ ഒരു പാർട്ടാണ് ഈ കംപ്രസർ. ഈ കംപ്രസറിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അതിലേക്ക്
എന്ത് വേണം, അതിലേക്ക് ഒരു ഇൻവേർട്ടർ ടെക്നോളജി മുഖാന്തരമാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. കംപ്രസറിലേക്ക് ഒരു ഇൻവേർട്ടർ ടെക്നോളജി മുഖാന്തരമാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത് എങ്കിൽ ചില പ്രത്യേകതകൾ ആ ഫ്രിഡ്ജിന് ഉണ്ടാകും. എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾക്കറിയാം നമ്മുടെ പഴയ കാലത്തെ ഫ്രിഡ്ജുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പെട്ടെന്ന് കട്ട് ഓഫ് ആകുക എന്നുള്ളത്. പിന്നെ നിങ്ങളുടെ ഫ്രിഡ്ജ് കുറച്ച് കഴിഞ്ഞ് ആ ഒരു ടെമ്പറേച്ചർ ലെവൽ കൂടുന്ന സമയത്ത് വീണ്ടും കംപ്രസർ വീണ്ടും സഡൻ ആയിട്ട് ഓൺ ആകുന്ന ഒരു പ്രക്രിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഇൻവേർട്ടർ ടെക്നോളജി സിസ്റ്റം ഇല്ലാത്ത ഫ്രിഡ്ജുകൾ, പഴയ ഫ്രിഡ്ജുകളിൽ കണ്ടുവന്നിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. സ്റ്റാൻഡേർഡ് കംപ്രസർ എന്നാണ് ഇതിന് പറയാം. അപ്പോൾ ഈ കംപ്രസറിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിലും, ഇതിന് ഈ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്നെങ്കിൽ പൂർണ്ണമായും അങ്ങ് ഓഫ് ആവും, കട്ട് ഓഫ് ആവും. അതിന് ശേഷം നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഹ്യൂമിഡിറ്റി കൂടുകയോ കുറയുകയോ അല്ലെങ്കിൽ അധികമായ ആ ഒരു ലെവലിൽ എത്തുകയോ ചെയ്യുമ്പോൾ വീണ്ടും ഈ ഒരു കംപ്രസർ ഓണായി പ്രവർത്തിക്കും. ഈ ഓണും ഓഫും ഈ ഒരു പ്രക്രിയയിൽ ഒരുപാട് എനർജി കൺസംഷൻ, ഒരുപാട് എനർജി അധികമായിട്ട് ഈ ഫ്രിഡ്ജിന് എടുക്കേണ്ടി വരുന്നുണ്ട്. ഒരുപാട് കറണ്ട് ഇതിന് എടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തരം കറണ്ടിൻ്റെ ഉപയോഗം കുറയ്ക്കാനാണ് ഒന്നാമത്തെ മെയിൻ പോയിന്റായിട്ട് ഇൻവെർട്ടർ സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇൻവേർട്ടറിൽ പ്രവർത്തിക്കണമെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ ഇൻവേർട്ടറിൽ നിങ്ങളുടെ ഫ്രിഡ്ജ് പ്രവർത്തിക്കണമെങ്കിൽ ഇൻവേർട്ടർ ടെക്നോളജിയിൽ സിസ്റ്റമുള്ള ഇൻവേർട്ടർ കംപ്രസർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന കംപ്രസറുള്ള ഫ്രിഡ്ജ് വാങ്ങി. അത് ശുദ്ധ മണ്ടത്തരമാണ്. ഇൻവേർട്ടറിൽ നിങ്ങൾ എല്ലാവരും സാധാ ഫ്രിഡ്ജ് പ്രവർത്തിക്കും, അല്ലാത്ത ഫ്രിഡ്ജ് അത് നിങ്ങളുടെ ഇൻവേർട്ടർ ലോഡ് അനുസരിച്ചാണ്. അപ്പോൾ അത് ഇതുമായിട്ടല്ല, ഇൻവേർട്ടർ എന്ന തല തിരിച്ചിടുക എന്നുള്ള ആശയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഇൻവേർട്ടറിന്റെ ടെക്നോളജി കൊണ്ട് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത് ഇതിന്റെ കറണ്ട് കൺസംഷൻ വളരെ ലാഭകരമായി നിങ്ങൾക്ക് ഭവിക്കാൻ, കറണ്ട് ബില്ല് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഇൻവേർട്ടർ സിസ്റ്റം ഉള്ള കംപ്രസർ ആണ് എങ്കിൽ ആ കംപ്രസറിന് കട്ട് ഓഫ് എന്നൊരു ഫംഗ്ഷൻ ഉണ്ടാവില്ല. പകരം ആ കംപ്രസറിന്റെ മോട്ടോർ സിസ്റ്റം, ഫാനല്ല, ഒരു മോട്ടോർ സിസ്റ്റമാണുള്ളത്. ആ മോട്ടറിന്റെ കറക്കമാണ് കംപ്രസറിന്റെ ഉള്ളിൽ മുടക്കമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ആ കംപ്രസറിന്റെ ഉള്ളിലെ ആ മോട്ടോർ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇൻവേർട്ടർ സിസ്റ്റം ഇല്ലാത്ത ടെക്നോളജി ആണെങ്കിൽ ആ മോട്ടോർ ഫുൾ പവറിൽ 750 അല്ലെങ്കിൽ എത്രയാണോ അതിന്റെ വാട്ട്സ്, അതിന്റെ ഫുൾ പവറിൽ തന്നെയാണ് കറങ്ങിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് സഡനായിട്ട് ഓഫ് ആവും. പിന്നീട് ടെമ്പറേച്ചർ കൂടി നിന്നാണ് വീണ്ടും ഫുൾ പവറിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇൻവേർട്ടർ ടെക്നോളജി സിസ്റ്റം ആണ് നിങ്ങളുടെ ഫ്രിഡ്ജിലുള്ളത് എങ്കിൽ അവർ പെട്ടെന്ന് നിങ്ങളുടെ സിസ്റ്റത്തെ മൊത്തത്തിൽ കംപ്രസറിനെ ഓഫ് ആക്കാതെ അതിന്റെ സ്പീഡിനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരും. ഏകദേശം ഈ സാംസങ് ആണ് 7 വേരിയേഷൻ സ്പീഡിലേക്ക് വരെ ഈ ഒരു കംപ്രസറിന്റെ മോട്ടറിനെ എന്ത് ചെയ്യും, കുറച്ച് കൊണ്ടുവരും. അപ്പോൾ എപ്പോഴും ചെറിയൊരു രൂപത്തിൽ ഈ ഒരു സിസ്റ്റം ഈ കംപ്രസർ വർക്ക് ചെയ്യുകയും ആ തണുപ്പിനെ ഏതാണോ നിങ്ങൾ എത്ര ഡിഗ്രിയാണ് കൊടുത്തത് ആ തണുപ്പിനെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകും. തുടക്കത്തിൽ നിങ്ങളുടെ കംപ്രസർ വർക്ക് ചെയ്യുന്ന എനർജി ആയിരിക്കില്ല, ഒടുക്കത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ എനർജി ലെവൽ കുറഞ്ഞുകൊണ്ട് വളരെ ലാഭകരമായ രീതിയിൽ കറണ്ട് ചാർജ് വളരെ കുറച്ച് മാത്രം നിങ്ങൾ ഫ്രിഡ്ജ് ദീർഘകാലം യൂസ് ചെയ്യാൻ ഈ ടെക്നോളജി കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സിസ്റ്റം, ഈ ഒരു ഇൻവെർട്ടർ സിസ്റ്റം കൊണ്ട് നിങ്ങളുടെ മോട്ടറിന്റെ സ്പീഡിനെ റെഡ്യൂസ് ചെയ്തുകൊണ്ട് വളരെ തുച്ഛമായ കറണ്ട് കൺസംഷനിൽ, വളരെ തുച്ഛമായ കറണ്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം കറണ്ട് ലാഭിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജിയാണ് ഇൻവേർട്ടർ ടെക്നോളജി. ഈ ഇൻവേർട്ടർ ടെക്നോളജി കൊണ്ട് മാത്രം നിങ്ങളുടെ കറണ്ടിനെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്തെ പുതിയൊരു ചോദ്യമാണ്. അതിന് മറുപടിയായിട്ട് ബദലായിട്ട് പുതിയൊരു ടെക്നോളജി കൊണ്ട് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കംപ്രസറിനുള്ളിലെ മോട്ടർ കൊണ്ട് ഞാൻ പറഞ്ഞു, ഈ മോട്ടറിന് എങ്ങനെ നോക്കിയാലും നല്ലൊരു വോൾട്ടേജ് ആവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലയളവിൽ, ഈ ഒരു കാലഘട്ടത്തിൽ മോട്ടറിലും പരിഷ്കരണങ്ങൾ വരുത്തിക്കൊണ്ട് BLDC ബ്രഷ്ലെസ് DC മോട്ടർ എന്നാണ് പറയാം. ഈ BLDC മോട്ടോറുകളാണ് ഇപ്പോഴത്തെ കംപ്രസറുകളിൽ കൂടുതലായും പുതിയ നൂതനമായ കംപ്രസറുകളിലെല്ലാം വരുന്നത്. BLDC മോട്ടറിന്റെ പ്രത്യേകത, സാധാരണഗതിയിൽ വർക്ക് ചെയ്യുന്ന മോട്ടറിന്റെ 1/3 കറണ്ട് മാത്രമേ ഈ മോട്ടോർ ഉപയോഗിക്കുന്നുള്ളൂ. തന്നെയുമല്ല, ഈ മോട്ടറിന് മറ്റൊരു പ്രത്യേകത, ഒരുപാട് കാലം അതിന് ആയുസ്സുള്ള ഒരു മോട്ടറാണ്. മറ്റൊന്ന്, ഇതിന് കറണ്ട് ചാർജ് വളരെ അധികം വേണ്ടിയില്ല. സാധാരണ മോട്ടറിന് 1/3 മാത്രമേ ഈ കറണ്ട് ചാർജ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഓവറായിട്ട് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹീറ്റിംഗ്, ബോഡി ഹീറ്റിംഗ് ലഘൂകരിക്കും. അതുമായി മോട്ടറിന് ഹീറ്റിംഗ് ഉണ്ടാവില്ല. മറ്റൊന്ന്, മോട്ടറിന്റെ RPM പവർ മാക്സിമം, അതായത് മറ്റ് സാധാരണ മോട്ടോറുകൾ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതലായിട്ട് RPM പവറിൽ ഈ ഒരു മോട്ടോർ സ്പീഡിൽ വർക്ക് ചെയ്യാൻ, അതായത് ഹൈ സ്പീഡിൽ വർക്ക് ചെയ്യാൻ ഈ ഒരു മോട്ടറിന് സാധിക്കും. നിങ്ങൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മോട്ടറാണ് BLDC മോട്ടർ. ഈ മോട്ടറും കൂടിയാണ് നിങ്ങളുടെ കംപ്രസറിൽ സ്ഥാപിച്ചത് എങ്കിൽ എനർജി വീണ്ടും നിങ്ങളുടെ എനർജി 2 LED ബൾബ് വർക്ക് ചെയ്യുന്ന എനർജിയെ നിങ്ങൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യാനായിട്ട് എടുക്കൂ എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഇൻവേർട്ടർ
ടെക്നോളജിയിലുള്ള VLDC മോട്ടറും കൂടിയുള്ള കംപ്രസറോട് കൂടിയിട്ടുള്ള ഒരു ഫ്രിഡ്ജാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ കറണ്ടിൽ നിങ്ങൾക്ക് ഒരുപാട് കാലം നിങ്ങളുടെ ഫ്രിഡ്ജ് കൊണ്ടു നടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് VLDC ടെക്നോളജിയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. VLDC എന്നുകൊണ്ട് ആ മോട്ടർ DC മോട്ടർ ആണ് എന്ന് അർത്ഥമില്ല കേട്ടോ. VLDC എന്ന് പറഞ്ഞത് അതിനെ AC-യെ DC ആക്കിക്കൊണ്ട് പിന്നെ ആ DC-യെ വീണ്ടും AC ആക്കി കൺവേർട്ട് ചെയ്ത്, അതായത് UVW, അതായത് 3 ഫേസ് ആക്കിക്കൊണ്ടാണ് ഈ മോട്ടറിലേക്ക് കൊടുക്കുന്നത്. പക്ഷേ പേരിന് VLDC എന്ന് തന്നെയാണ് പറയുന്നതെങ്കിലും മോട്ടർ എടുക്കുന്നത് AC കറണ്ടാണ്. AC എന്ന് പറഞ്ഞാൽ പോരാ, 3 ഫേസ് ആണ്. 3 ഫേസ് AC ആൾട്ടർനേറ്റിംഗ് കറണ്ടാണ്. UVW എന്ന് അതിന്റെ മുകളിൽ എഴുതി കാണാൻ സാധിക്കും ഓരോ കേബിൾ മോട്ടറിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ടിൽ. അപ്പോൾ അത് AC കറണ്ട് തന്നെയാണെങ്കിലും കറണ്ടിന്റെ ഉപയോഗത്തിന്റെ കാര്യത്തിൽ, കറണ്ടിന്റെ ആ ഒരു കൺസംഷന്റെ കാര്യത്തിൽ വളരെ 3-1. ഇപ്പോൾ 70 വാട്ട്സിന്റെ സീലിംഗ് ഫാൻ ആണെങ്കിൽ ആ VLDC സീലിംഗ് ഫാൻ, VLDC മോട്ടർ കൊണ്ടുള്ള സീലിംഗ് ഫാൻ ആണെങ്കിൽ ഒരു 10 വാട്ട്സിൽ വരെ അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാണുന്നുമുണ്ട്. അത് വരുന്ന കാലത്തെ ടെക്നോളജിയാണ്. VLDCയെ പറ്റി ഞാൻ വേറെ എപ്പിസോഡിൽ വിശദമായി പറയാം. VLDCയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഫ്രിഡ്ജ് മാത്രമല്ല, AC ഉണ്ട്, അതുപോലെ തന്നെ സീലിംഗ് ഫാൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ വാട്ടർ പമ്പിൽ നമ്മൾ കിണറ്റിൽ നിന്ന് അടിക്കുന്ന മോട്ടറില്ലേ, അത് നിങ്ങൾക്ക് വേണം സോളാറിൽ വരെ നിങ്ങൾ കിണറ്റിൽ നിന്ന് അടിക്കുന്ന മോട്ടറിനെ പ്രവർത്തിപ്പിക്കാൻ സോളാർ എനർജി കൊണ്ട് കഴിയുന്നത് VLDC മോട്ടോർ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ പമ്പുകളിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. വെറും സോളാർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, ഈ മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ കറണ്ട് ചാർജ് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് അത്രയും എഫിഷ്യൻസി ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നാണ് മറ്റൊരു വസ്തുത. അതാണ് ഈ വരുന്ന യുഗം. അതാണ് മോട്ടറിൽ നിന്നുള്ള അധിക എനർജി ഇനി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. CFL പോലെ നമ്മൾ ഈ ബൾബിന്റെ എനർജി കുറച്ചുപോലെ തന്നെ മോട്ടറിലും ആ ഒരു ടെക്നോളജി വന്നിരിക്കുന്നു. അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ പിന്നീട് എപ്പിസോഡിൽ പറയാം. അപ്പോൾ VLDC മോട്ടറും കൂടെ ആണ് നിങ്ങളുടെ ഫ്രിഡ്ജിനുള്ളതെങ്കിൽ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ എനർജി മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. മറ്റൊന്ന്, രാത്രി ഫ്രിഡ്ജ് ഓഫാക്കി രാവിലെ ഓൺ ആക്കുമ്പോൾ നമുക്ക് കൂടുതൽ കറണ്ട് ലാഭിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഞാൻ ഇവിടെ ആ ഒരു ആശയം തന്നെ പങ്കുവെക്കുകയാണ്. അതായത് ഫ്രിഡ്ജ് ഓൺ ആക്കുക ഓഫ് ആ ഒരു ടൈമിൽ വളരെ അധികം എനർജി ഫ്രിഡ്ജിനായിട്ട് ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻവെർട്ടർ സിസ്റ്റം ഉള്ള ഫ്രിഡ്ജ് ആണെങ്കിൽ നിങ്ങൾ ഓഫാക്കേണ്ട ആവശ്യമില്ല. ഇൻവെർട്ടർ സിസ്റ്റം ഇല്ലാത്ത ഫ്രിഡ്ജ് ആണെങ്കിൽ തീരെ ഓഫാക്കരുത്. കാരണം നിങ്ങൾക്ക് പ്രത്യേകിച്ച് കറണ്ടിന് ഒരു മാറ്റവും, കറണ്ട് യൂണിറ്റിൽ ഒരു മാറ്റവും ഈ ഓൺ ഓഫ് രാത്രി ഓഫാക്കി രാവിലെ ഓൺ ആക്കുന്നത് കൊണ്ട് ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം. അപ്പോൾ അതാണ് എനിക്ക് അതിൽ നിന്ന് പറയാനുള്ളത്. മറ്റൊരു പോയിന്റ്, റേറ്റിങ്ങിനെ പറ്റി. നിങ്ങൾ ഫ്രിഡ്ജ് വാങ്ങാൻ പോകുമ്പോൾ സ്റ്റാർ റേറ്റിംഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തിനാണ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ ആമസോണിൽ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ റേറ്റിംഗ് കാണുന്നുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിങ്ങളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിനും റേറ്റിംഗ് കാണുന്നുണ്ട്. ആമസോണിൽ നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ റേറ്റിംഗ് കാണുന്നുണ്ട്. ഷോപ്പിൽ പോയി ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും അതിൻ്റെ മുകളിലുണ്ട് സ്റ്റാർ റേറ്റിംഗ്. ഈ 3 റേറ്റിംഗും വ്യത്യസ്തമായ രീതിയിൽ കണക്കാക്കണം കേട്ടോ. അതായത് ഫ്രിഡ്ജ് വാങ്ങാൻ ചെല്ലുമ്പോൾ കാണുന്ന സ്റ്റാർ റേറ്റിംഗും ആമസോണിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കാണുന്ന സ്റ്റാർ റേറ്റിംഗും രണ്ട് തലത്തിൽ നിൽക്കുന്ന 2 വ്യത്യസ്തമായ റേറ്റിംഗുകളാണ്. ഇവിടെ ഫ്രിഡ്ജിന്റെ കാര്യം മാത്രം ഞാൻ പറയാം. ഫ്രിഡ്ജ് വാങ്ങാൻ പോകുമ്പോൾ കാണുന്ന സ്റ്റാർ റേറ്റിംഗ് എന്നുള്ളത് ഒരു വർഷത്തിൽ ആ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന വൈദ്യുതി യൂണിറ്റിന്റെ അളവിനെ ആശ്രിതമാക്കിക്കൊണ്ടാണ് റേറ്റിംഗ് കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ 2021 റേറ്റിംഗിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഒരു 130 വാട്ട്സിൽ ഒരു വർഷം നിങ്ങളുടെ ഫ്രിഡ്ജിന് മാക്സിമം വരുന്നത് 100 വാട്ട്സാണ് കൂട്ടി. ഒരു 100 വാട്ട്സ് നിങ്ങൾക്ക് ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നെങ്കിൽ അതിന് 5 സ്റ്റാർ റേറ്റിംഗ് ഈ കൊടുക്കും. അല്ലെങ്കിൽ 130 ഈ ഒരു വർഷം യൂസ് ചെയ്യുന്നതെങ്കിൽ 4 സ്റ്റാർ കൊടുക്കും. ഈ 150 നിങ്ങളുടെ ഫ്രിഡ്ജ് ഈ വർഷം യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് 3 സ്റ്റാർ കൊടുക്കും. അപ്പോൾ ഇത്തരത്തിൽ കറണ്ടിന്റെ ലഭ്യത കുറയുമ്പോൾ സ്റ്റാർ റേറ്റിംഗ് കൂടുകയും കറണ്ടിന്റെ ഉപയോഗം അധികമായി ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിന് അധികമായി ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിന് സ്റ്റാർ റേറ്റിംഗ് കുറയുകയും കറണ്ടിന്റെ ഉപയോഗം കുറച്ചെടുക്കുന്ന ഫ്രിഡ്ജിന് സ്റ്റാർ റേറ്റിംഗ് കൂടുകയും ചെയ്യും. പിന്നെ ഈ സ്റ്റാർ റേറ്റിംഗ് നിശ്ചയിച്ചിട്ടുള്ള വർഷം അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2007 പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. 2017 5 സ്റ്റാറിന് 2017 5 സ്റ്റാറിന് 2021 3 സ്റ്റാറിന് തുല്യമായിരിക്കും. 2017 ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്ന ഏജൻസി ഉണ്ട്, BEE എന്ന് പറയും, ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ BEE, ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി എന്നുള്ളൊരു ഏജൻസിയാണ് നിങ്ങൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകുന്നത്. ആ ഏജൻസി 2017 ഒരു ഫ്രിഡ്ജിന് 5 സ്റ്റാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ സാധനം തന്നെ 2021 എങ്കിൽ അതിന് 3 സ്റ്റാർ ആ ഒരു 2021 കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന വർഷം 2021 റെക്കോർഡ് BEE 2021 റെക്കോർഡ് ചെയ്യപ്പെട്ട 5 സ്റ്റാർ ഉള്ള ഫ്രിഡ്ജ് മാത്രം വാങ്ങുക. 2015 5 സ്റ്റാർ കൊടുത്തത് 2021 പോയി വാങ്ങി മണ്ടനാവരുത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് മുകളിൽ താഴെ തന്നെ കൊടുത്തിട്ടുണ്ടാവും ഏത് ഇയറിലാണ് ഇതിന് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ. അപ്പം മാക്സിമം നിങ്ങളുടെ അടുത്ത വർഷം ഉള്ള റേറ്റിംഗിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. 9ാമത്തെ പോയിന്റ്,
ഇൻബിൽഡ് സ്റ്റെബിലൈസർ ഉള്ള റെഫ്രിജറേറ്റർ, അതായത് റെഫ്രിജറേറ്ററിന്റെ ഉള്ളിൽ സ്റ്റെബിലൈസർ ഇൻബിൽഡ് ആയിട്ടുണ്ട് എന്ന് പറയുന്നു. റെഫ്രിജറേറ്ററിന്റെ ഉള്ളിൽ സ്റ്റെബിലൈസർ ഓൾറെഡി സ്റ്റെബിലൈസർ അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇനി അതുകൊണ്ട് പുറമെ വേറൊരു സ്റ്റെബിലൈസർ വാങ്ങി വെക്കണം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇൻബിൽഡ് സ്റ്റെബിലൈസർ ഉണ്ട് എങ്കിലും നിങ്ങൾ പുറമെ ഒരു എക്സ്ട്രാ ഒരു വിഗാർഡിന്റെയോ മറ്റു കമ്പനിയുടെ ഒരു സ്റ്റെബിലൈസർ വാങ്ങി വെക്കുന്നതാണ് അത്യുത്തമം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇൻവെർട്ടർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഓഫ് ആക്കാതെ ഇൻവെർട്ടർ സിസ്റ്റത്തിൽ കട്ട് ഓഫ് ആകാതെ നമുക്കറിയാം ഇൻവെർട്ടർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ സാംസങ്ങിനൊക്കെ വളരെ പല പേരിലും അറിയപ്പെടുന്നത്. ഇപ്പോൾ സാംസങ് ആണെങ്കിൽ ആ ഒരു ടെക്നോളജി ഡിജിറ്റൽ ഇൻവെർട്ടർ എന്നൊക്കെയാണ് പറയുക, ഡിജിറ്റൽ ഇൻവെർട്ടർ സിസ്റ്റം എന്നാണ് പറയുക. അല്ലെങ്കിൽ ഗോദ്രേജ് ആണെങ്കിൽ അവർ പറയുന്നത് ന്യൂട്രി ഫ്രഷ് ഇൻവെർട്ടർ എന്നാണ് പറയുക. വേൾപൂൾ ആണെങ്കിൽ ഇന്റലിസെൻസ് ഇൻവെർട്ടർ സിസ്റ്റം എന്ന് പറയുന്നു. അല്ലെങ്കിൽ വേൾപൂളിന്റെ പുതിയ ടെക്നോളജിക്ക് പറയുന്നത് അവർ പ്ലാസ്മ ഇൻവെർട്ടർ സിസ്റ്റം എന്നാണ്. എൽ ജി ആണെങ്കിൽ സ്മാർട്ട് ഇൻവെർട്ടർ സിസ്റ്റം, അത് പുതിയ ന്യൂജൻ സിസ്റ്റം എൽ ജി ഇരിക്കുന്ന ഇൻവെർട്ടർ സിസ്റ്റത്തിന് പറയുന്നത് ഇൻവെർട്ടർ ലീനിയർ കംപ്രസർ എന്നാണ്. അപ്പൊ ഇത്ര ഏത് പേരിൽ ആരൊക്കെ ഇട്ട് വിളിച്ചാലും ഈ ഇൻവെർട്ടർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജ് ആണെങ്കിൽ ദിവസേന ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ അതിന്റെ പ്ലഗ് ഒന്ന് ഊരിയിടുന്ന അല്ലെങ്കിൽ പ്ലഗിൽ നിന്ന് ഓഫ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനൊരു മദർ ബോർഡ് ഉണ്ട്, PCB ബോർഡ് എന്നാണ് പറയുക. PCB ബോർഡിൽ ഫുള്ളി ഇലക്ട്രിക്കൽ സർക്യൂട്ടും അതുപോലെ തന്നെ IC ചിപ്പ് കാര്യങ്ങൾ, സെൻസർ, മറ്റുള്ള അങ്ങനെ ഒരുപാട് ഒരു കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡ് അതുപോലെ തന്നെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു ബോർഡാണ്. ഈ ബോർഡ് ഫുൾ ടൈം വർക്ക് ആകുന്നതോട് നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ 2-3 മണിക്കൂർ മിനിമം ഒരു ദിവസം നിങ്ങൾ ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്തിടാനായിട്ട് ശ്രമിക്കുക. ഇൻവെർട്ടർ സിസ്റ്റത്തിലുള്ള ഫ്രിഡ്ജാണ് ഓഫ് ചെയ്യേണ്ട എന്ന് പറയുകയാണെങ്കിലും നിങ്ങളൊന്ന് ഓഫ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഒരു 2-3 മണിക്കൂർ. കാരണം PCB ബോർഡ് നന്നായി എഫിഷ്യൻ്റായി അതിന് റെസ്റ്റ് കൊടുക്കൽ അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് എഫിഷ്യൻ്റായി വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നമുക്കറിയാം കംപ്രസറുകളുടെ കുറച്ച് പേരുകൾ ഞാൻ ഓടിച്ച് പറഞ്ഞിരുന്നു. കംപ്രസറുകൾ, അതായത് സ്റ്റാൻഡേർഡ് കംപ്രസർ പണ്ട് കാലത്ത് മുതൽ കട്ട് ഓഫ് ആയി കളിക്കുന്ന പണ്ട് കാലത്ത് മുതൽ ഉപയോഗിച്ച് വരുന്ന കംപ്രസർ സ്റ്റാൻഡേർഡ് കംപ്രസർ എന്നും ഈ പുതിയ ടെക്നോളജിയിൽ വരുന്ന ഇൻവെർട്ടർ സിസ്റ്റത്തിലുള്ള ഇൻവെർട്ടർ കംപ്രസർ എന്നും പറയുന്നു. ഈ ഇൻവെർട്ടർ കംപ്രസറിന്റെ പല വിധത്തിൽ പല കമ്പനികൾ ഇട്ട് വിളിക്കുന്ന പേരുകളാണ്. സാംസങ് വിളിക്കുന്നു ഡിജിറ്റൽ ഇൻവെർട്ടർ സിസ്റ്റം എന്ന്, ഗോദ്രേജ് വിളിക്കുന്നു ന്യൂട്രി ഫ്രഷ് ഇൻവെർട്ടർ സിസ്റ്റം എന്ന്, വേൾപൂൾ വിളിക്കുന്നു ഇന്റലിസെൻസ് ഇൻവെർട്ടർ സിസ്റ്റം അല്ലെങ്കിൽ പ്ലാസ്മ ഇൻവെർട്ടർ സിസ്റ്റം എന്ന് പറയുന്നു. അതുപോലെ തന്നെ LG വിളിക്കുന്ന നമ്മുടെ പേരാണ് സ്മാർട്ട് ഇൻവെർട്ടർ സിസ്റ്റം അല്ലെങ്കിൽ ഇൻവെർട്ടർ ലീനിയർ കംപ്രസർ എന്നൊക്കെ LGയും ഈ ഒരു ടെക്നോളജി വിളിക്കുന്നുണ്ട്. അത് സംഭവം എല്ലാം ഈ ഒരു ഇൻവെർട്ടർ കംപ്രസർ ടെക്നോളജി തന്നെയാണ് എന്നുള്ളത് മനസ്സിൽ വെക്കുക. ഓക്കെ, ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് ലോങ് ആയെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് വളരെയധികം നന്ദി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വാങ്ങിപ്പിച്ചാണ്. ഇത്തരത്തിലുള്ള പുത്തൻ അറിവുകൾ, ന്യൂജൻ അറിവുകൾ, പുത്തൻ ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെങ്കിൽ ഞാൻ ഇനി അടുത്ത എപ്പിസോഡിൽ BLDC ഫാനുകളുടെ ഗുണവും അതുകൊണ്ട് BLDC സീലിംഗ് ഫാൻ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് സാധാ ഒരു ഇൻഡക്ഷൻ ഫാനിൽ BLDC 4 ഫാൻ വർക്ക് ചെയ്യുന്ന കറണ്ടേ വരുന്നുള്ളൂ അത് തെളിയിക്കുന്ന ഒരു വിശദ വീഡിയോയുമായിട്ട് BLDC വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. BLDC മോട്ടോർ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പുത്തൻ ചിന്തയും പുതിയ അറിവുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ഏറ്റുമുട്ടാം. അതുവരേക്കും ശുഭപ്രതീക്ഷകൾ, ശുഭചിന്തകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം അസുമോന് ഇന്നത്തെ ഇവിടെ വാങ്ങുകയാണ്.